പോടാ പൊക്കോ. എന്തേ മാസ്ക് ഇട്. എല്ലോട്ടിട്ടുണ്ട്. ഇത് ഞങ്ങൾ അപ്പോൾ പാലക്കാടേക്ക് പോവാണ്. മിന്നു എന്തായാലും ഒന്ന് പഠിക്കണമല്ലോ. അപ്പോൾ ഏകദേശം കുറച്ച് ദൂരം മിന്നു വണ്ടി എടുക്കട്ടെ എന്ന് വിചാരിച്ചു. തിരക്കില്ലാത്ത റോഡല്ലേ നമ്മുടെ റോഡ്. അപ്പോൾ നമ്മൾ തിരക്കില്ലാണ്ടൊന്നും പോയിട്ട് ഏകദേശം അവൾ തന്നെയാണ് അതുവരെ NSS കോളേജ് വരയ്ക്ക് അവൾക്ക് വണ്ടി കൊടുത്താണ്. പഠിക്കുകയല്ലേ. അപ്പോൾ ഏട്ടനും ആങ്ങളെയും പെങ്ങളും കൂടെ അങ്ങനെ വണ്ടി എടുത്ത് ഫ്രണ്ടിലിരുന്നു. ഞാനും മോളും ഞങ്ങൾ 3 പേരും കൂടെ പാലക്കാട്ടേക്ക് പോവാണ്. പാലക്കാട് പോയി ഒരു ഹോസ്പിറ്റൽ കാര്യമുണ്ട്, പിന്നെ വേറെ 1-2 കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാലക്കാട്ടേക്ക് പോവാണ്. പോയിട്ട് ഇനി ബാക്കി എന്താ പറയുക അവിടെ കാണിച്ചു തരാം കേട്ടോ. നല്ല ക്ലൈമറ്റൊക്കെയാണ്, പറ്റിയ വീഡിയോ എടുക്കാം. അപ്പോൾ അത് കണ്ടോ കമൻട്രിയാണ്. ഇവിടെ ഞങ്ങളുടെ ഒരു ലോക്കൽ ഏരിയ ആണ്. പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഉടുക്കാണ്ട് പോണവർ നോക്കില്ലേ, അല്ലെങ്കിൽ ഭ്രാന്തന്മാർ പോണ പോലെ അവർ നോക്കില്ലേ എന്ന പോലുള്ള അവസ്ഥയാണ് നമ്മളുടെ ഇവിടെ. അങ്ങനെ നോക്കിയിട്ട് നമ്മൾ ദഹിപ്പിക്കും. അതാണ് ഞങ്ങളുടെ ഏരിയയുടെ സ്പെഷ്യൽ. പഠിക്കില്ല, ഇതിനെ കൊണ്ടൊന്നും ആവത്തില്ല. അങ്ങനെ ഒരാളെയും വിലയിരുത്തരുത് കേട്ടോ. പെണ്ണുങ്ങളാണ് പറഞ്ഞിട്ട് മോനെ അടിച്ചമർത്തരുത്. എന്റെ ലൈസൻസ് എടുത്ത് 8-10 വർഷമായി കാറിന്റെ. ഇവര് കാറ് തരാണ്ട് എന്താണ് മരം പൂജിക്കാൻ വെച്ചിരിക്കുക എന്റെ ലൈസൻസ്. ഒരിക്കലും എങ്ങനെ ചെക്കിങ് ചെയ്തിട്ട് ആ ലൈസൻസ് ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, നമ്മുടെ ഈ കണ്ണാടി കൂടെ റോഡിന്റെ ഇപ്പുറത്താണോ എന്നൊക്കെ നോക്കണം. ഞാന് എങ്ങനെയൊക്കെയാ വരുന്നത്. എൽബോർഡും വെച്ചിട്ട് അവന്റെ ഒരു അഹങ്കാരം നോക്കി പറയാണ്. ലൈഫ് മിന്നോ കൊറോണ വന്നതിൽ ഏകദേശം എല്ലാരും പഠിച്ചു. ലൈഫ് എൻജോയ് ചെയ്യണം. കൊറേ സ്വത്തും മുതലുണ്ടായിട്ടൊന്നും കാര്യമില്ല. നമുക്കൊരു കിഡിലും വണ്ടി എടുക്കാം. ആ സ്വിഫ്റ്റ് വേണ്ട പറഞ്ഞ ഒഴിവാക്കി വിട്ടാണ്, അല്ലെങ്കിൽ സ്വിഫ്റ്റ് നിർത്തുമായിരുന്നു. അതെ, ഒരു സ്റ്റെയറിംഗ് അല്ല അത് ഇപ്പൊ അവളുടെ കയ്യിലുള്ളത്. പതുക്കെ ഒരൊറ്റ കുഴി പോലും കളയണ്ട. ഓരോ കുണ്ടും കുഴിയും. അവിടെ ഒരു ഹമ്പ് ഉണ്ടായിരുന്നു. ഹമ്പ് കണ്ടില്ലേ പിന്നെ? ഉണ്ട് അല്ലേ. ലെഫ്റ്റില് ഒതുങ്ങി പോയാ മതി. എന്നിട്ടും വന്ന് കുത്തുകയാണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് ഉണ്ട്. എന്നിട്ടും വന്ന് കുത്തുകയാണെങ്കിൽ ഇൻഷുറൻസ് ഉണ്ട് അല്ലേ? ഇൻഷുറൻസ് ഇല്ലല്ലോ. പിന്നല്ലേ, ഫുൾ കവറേജ് ആണ്. ഇതേ സ്പീഡിൽ പോയാ മതി. എന്താ കൂളിങ്? നെല്ലിയമ്പതിക്ക് പോണ പോലെ ഉണ്ട് അല്ലേ പിന്നോ? നെല്ലിയമ്പതിക്ക് പോണ പോലെ ഉണ്ട് പറയാ. മരങ്ങളല്ലേ നിർത്തിട്ടണ വേണ്ട അല്ല കുക്കു മിന്നോ ഇല്ല. ഞാൻ റോഡ് നടക്കില്ല, ഞാൻ ആ സൈഡ് നോക്കുന്നുണ്ട്. പിച്ച വെച്ച നാൾ മുതൽ വണ്ടിയിലാണ് കുക്കു. 10 ലൈസൻസ് ഉണ്ട്, 10 എണ്ണം. മതി. എന്താണ് എനിക്ക് കുറച്ചില്? ഡ്രൈവർ മാറി. കാരണം എന്താ അറിയോ, ഹൈവേ ആണ്. ഒരാൾക്ക് മട്ടനാണ് അല്ലേ? ചിക്കൻ. എനിക്കും ചിക്കനാണ്. പിന്നെ മുട്ട കഴിക്കണ്ട കേട്ടാ, ഫാറ്റാണ്. മാസ്കിൽ കൊണ്ടുപോയി മാസ്കിന്റെ കാര്യം ഞാൻ മാറും. ഓക്കെ, കഴിച്ചത്. റെഡ്മി എവിടെ? റെഡ്മിക്കുട്ടി
ഇതന്നെ അവള് പഠിക്കുക. നീ പഠിക്കുകയല്ലേ? ഞാൻ നെച്ചിട്ട് പഠിക്കുക. എന്തിട്ട് പഠിക്കുക? നെച്ചിട്ട് പഠിക്കുക. ഓഹോ, ഒരാള് പഠിക്കാണ് പഠിക്കാണ്. ഞാന് ആ സ്റ്റോൺ എടുത്തു തരൂ കുഞ്ഞാവേ. സാരി എടുത്തത് സ്റ്റെയർ കേസ് തന്നെ വെച്ചിരിക്കുന്നു, ഉള്ളിൽ കൊണ്ട് വെച്ചിട്ടില്ല. കുഞ്ഞൻ കണ്ടോ ചെയ്യണത്? നമ്മുടെ റോക്കി കുഞ്ഞൻ. ഒരാള് ഇതെന്താ മിന്നത്? എന്ത് സംഭവം? കാറിനകത്തിരിക്കേ? ഇതാണ് കാറ്. ഒരാള് ഡ്രൈവിംഗ് പഠിക്കുകയാണ്. വ്യാഴാഴ്ച പിന്നെ ടെസ്റ്റാണ്. ഇത്രയും ദിവസം ഹോസ്പിറ്റലും കേസും ഒക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല. അവര് ടെസ്റ്റിന് ഡേറ്റ് എന്താ തന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഡേറ്റ് മിസ്സാക്കണ്ട എന്നൊരു ഇതിലാണ്. കിട്ടുമോ അറിയില്ല. ഒന്നും പഠിച്ചിട്ടില്ല. കിട്ടിയാൽ ലെക്ക്, കിട്ടിയില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം നമുക്ക് പൈസ കിട്ടി ചേരാട്ടോ. പിന്നെ പൈസ കിട്ടിയിട്ട് വീണ്ടും ഇതാക്കാം. ശരിയല്ല, പൈസ 350 രൂപ കിട്ടി പറഞ്ഞാല് ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, പഠിച്ചിട്ടേ ഇല്ലല്ലോ. കിട്ടിയിട്ട് പോയാ പോട്ടെ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം? നേരെ പോവാ. ആദ്യം നമ്മള് സീറ്റ് ബെൽറ്റ് ഇടുന്നു, മിറർ ശരിയാക്കുന്നു, ഹാൻഡ് ബ്രേക്ക് മാറ്റുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? ഗിയർ ഫസ്റ്റിലിടുക. ഫസ്റ്റിലിട്ടിട്ട് എന്ത് ചെയ്യണം? ക്ലച്ചിലും ബ്രേക്കിലും തന്നെ നമ്മള് മെയിൻറ്റെയിൻഡ് ആയിരിക്കണം. കൺട്രോളിൽ നമ്മളിങ്ങനെ പോവാണ്. ഇങ്ങനെ പോയി ക്ലച്ച് ചവിട്ടി റിവേഴ്സ് ഇട്ടിട്ട് ക്ലച്ചിന്റെ ആ ഒരു മെയിൻറ്റെയിൻ ഇതില് അപ്പോഴേക്കും ഇവിടുത്തെ ഒരു കമ്പി കണ്ടു. കമ്പി കണ്ട ഉടനെ മൊത്തമായിട്ട് നമ്മൾ നോക്കുന്ന ഭാഗത്തേക്ക് ഒടിച്ചു നമ്മൾ എങ്ങനെ വന്ന് ഇവിടെ എത്തിയ നമ്മൾ ഇവിടെ ഒരു കമ്പി കാണും. അപ്പോഴേക്കും നമ്മൾ തിരിച്ച് സ്റ്റിയറിംഗ് അല്ല മറ്റേ വീലൊന്ന് ശരിയാക്കി 2 തവണ, എന്നിട്ട് കറക്റ്റ് 2 തവണ ആക്കി ടയർ ഇതാക്കി കറക്റ്റ് നേരെ വന്നു ഇവിടെ നമ്മൾ മൊത്തമായി ഒടിക്കണം. മൊത്തമായി ഒടിച്ചില്ലെങ്കിലും 2 ഒടി ഒടിച്ച് നമ്മൾ ഇങ്ങനെ വന്ന് ഇവിടെ എത്തി രണ്ടാമത്തെ കമ്പി കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? തിരിച്ച് 2 ഭാഗം ഇങ്ങോട്ട് ഒഴിക്കുക. വീണ്ടും എന്നിട്ട് സ്ട്രൈറ്റ് ആക്കി ഇവിടെ വന്നു. റിവേഴ്സ് ഉണ്ട്. അത് റിവേഴ്സിലാണല്ലോ എത്ര നേരം വന്നത്, അല്ലാണ്ട് ഞാൻ ഉരുട്ടിട്ട് വന്നത്. എന്നിട്ട് നമ്മൾ നേരെ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് ഫസ്റ്റിൽ തന്നെ പോയാ മതി. എന്നിട്ട് ഇങ്ങനെ പോവാ. ഫസ്റ്റ് എന്താ ഇങ്ങനെ പോവാ. റിവേഴ്സ് ഇടുന്നു, ക്ലച്ച് ഇടുന്നു, റിവേഴ്സിന് ക്ലച്ചിന്റെ ബാലൻസിൽ ഇങ്ങോട്ട് വന്ന് ഈ കമ്പി കണ്ട ഉടനെ ഓടിക്കുക. കമ്പി കണ്ട ഉടനെ ഓടിക്കുന്നത് എന്തിനാണമ്മ? കാരണം കമ്പി കണ്ട ഉടനെ നമ്മൾ എന്ത് ചെയ്യുന്നു? തിരിച്ച ഉടനെ ഇങ്ങനെ വരാൻ വേണ്ടിട്ട്. അതായത് ഇവിടെ തിരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങോട്ട് വരില്ല, ഇവിടെ പൊട്ടും. മൊത്തം അങ്ങോട്ട് ഒട്ടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ വരുമ്പോ ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടി ഇവിടെ നമ്മൾ കമ്പി കണ്ട ഉടനെ സ്റ്റിയർ നമ്മൾ 2 വീല് ശരിയാക്കുക. വീല് ശരിയാക്കി പറഞ്ഞാൽ ഇങ്ങനെ വരിക. ഇങ്ങനെ വന്നിട്ട് 2 ഇവിടെ മൊത്തമായി തിരിച്ചിട്ട് ഇങ്ങോട്ട് വരിക. എന്നിട്ട് 2 ഭാഗം ഇങ്ങോട്ട് തിരിക്കുക. പാസ്സായി, ലൈസൻസ് വന്നു. ശരി മാമ, വർക്ക് ചെയ്യാൻ വീട്ടിലേക്ക് വരും. ഉറപ്പല്ലേ? പാസ്സായി മോൻ. ഇതെന്താ എന്താണ് നീ കടിച്ചപ്പോ ഉള്ളേ? അതാ കടിച്ചിട്ട് ചിരിക്കുന്നു.